എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ബെസ്റ്റ് സ്മാർട്ട് ഫോൺസ് അണ്ടർ 8K. 8000 രൂപയിൽ താഴെ നമുക്ക് ലഭിക്കുന്ന ബെസ്റ്റ് സ്മാർട്ട് ഫോൺസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പം ഇത് ആർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഓൺലൈൻ ക്ലാസ്സുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പുതുതായിട്ട് ഒരുപാട് കുട്ടികൾക്ക് മൊബൈൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം അധികം ബഡ്ജറ്റ് ഇല്ലാത്ത ആൾക്കാർക്കാണ് ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഞാൻ നോക്കുന്നത്. അപ്പം മാത്രമല്ല, അത്യാവശ്യം വയസ്സായിട്ടുള്ളവർക്ക് ഒരു സ്മാർട്ട് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടെക് ആൻഡ് ഷാർപ്പ്. വെൽക്കം ടു മൈ ചാനൽ ആൻഡ് ലെറ്റ്സ് ടേക്ക് ഇറ്റ് ഔട്ട് ദാറ്റ് മൊബൈൽസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന ഫോൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞുകഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മൊബൈലാണ് സാംസങ്ങിൻ്റെ, സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ്. അപ്പം ആ ഒരു ബ്രാൻഡിൻ്റെ M01 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ജസ്റ്റ് എൻ്റെ ക്യുക്ക് സ്പെസിഫിക്കേഷൻസ് പറയാം, കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോവില്ലെങ്കിൽ. 5.7 IPS LCD HD+ ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗണിൻ്റെ 439 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറും ഇതിനകത്ത് വരുന്നത്. റാം ആൻഡ് ഇൻറ്റേർണൽ സ്റ്റോറേജ് നോക്കുമ്പം ബേസ് വേരിയൻ്റ് 3GB 32GB മുതലാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്ന റാം ആൻഡ് ഇൻറ്റേർണൽ സ്റ്റോറേജ്. പിന്നെ ക്യാമറ നമ്മൾ നോക്കുമ്പോൾ 13MB ഡ്യുവൽ ക്യാമറ, എന്ന് വെച്ചാൽ 13MB ഒരു പ്രൈമറി ക്യാമറയും പിന്നെ ഒരു ചെറിയ 2MB ഒരു ക്യാമറയാണെന്ന് തോന്നുന്നു വരുന്നത്. കാരണം ഈ ഒരു വെബ്സൈറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. സെക്കൻഡറി ക്യാമറയുടെ ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പിന്നെ സെൽഫി ക്യാമറ എന്ന് പറയുന്നത് ഒരു 5MB ഒരു സെൽഫി ക്യാമറയാണ്. നമുക്കിനിയൊരു എല്ലാവരും മൊബൈൽ എടുക്കുന്ന എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഫോണിന് എത്ര ബാറ്ററി ബാക്കപ്പ് കിട്ടും, അല്ലെങ്കിൽ എത്ര ക്യാമറ കിട്ടും, സോറി എത്ര ബാറ്ററി ബാക്കപ്പ് കിട്ടും, ഏത് രീതിയിലുള്ള ചാർജറാണ് ഈ ഒരു മൊബൈലിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ. അപ്പം ഇതിനകത്ത് വരുന്നത് 4000mAh ഒരു ബാറ്ററിയും, ലിഥിയം അയോൺ ബാറ്ററിയാണ്, 4000mAh ഒരു ബാറ്ററിയും 5V ഒരു ചാർജറുമാണ്. ചാ 5V എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന മൊബൈൽസിനെ അപേക്ഷിച്ച് ഭയങ്കര കുറവാണ്. കാരണം ഇപ്പം 15V വരെ ഫാസ്റ്റ് ചാർജേഴ്സ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം 5V എന്ന് പറയുന്നത് ഒന്നുമല്ല. പക്ഷേ നിങ്ങൾക്കൊരു നോർമൽ യൂസറാണ്, ഒരുപാട് യൂസേജ് ഒന്നുമില്ല, ബട്ട് നിങ്ങളിപ്പം രാത്രി കിടന്നിട്ട് പ്ലഗ് ഇൻ ചെയ്ത് രാത്രി രാവിലെ പ്ലഗ് ഔട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. പിന്നെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുമ്പോൾ വലിയ മോശമില്ലാത്തൊരു ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, 4000mAh ഒരു ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 7499 രൂപയാണ് ഈ ഒരു മൊബൈലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ കിട്ടുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ആമസോണിൻ്റെയോ ഫ്ലിപ്കാർട്ടിൻ്റെയോ ലിങ്ക് ഇതിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത മൊബൈൽ നോക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഫോൺ എന്ന് പറയുന്നത് ഇൻഫിനിക്സിൻ്റെ സ്മാർട്ട് 4+ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊബൈലാണ്. അപ്പം ഇതിൻ്റെ ഒരു ക്യുക്ക് സ്പെസിഫിക്കേഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ 6.82 IPS LCD HD+ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രോസസ്സർ വന്നിട്ട് Helio A25 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സറും 3GB 32GB ഇൻറ്റേർണൽ സ്റ്റോറേജും ആണ് ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിന് വരുന്നത്. വെച്ചാൽ 3GB റാമും 32GB ഇൻറ്റേർണൽ സ്റ്റോറേജും ആണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാമറ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 13MB ഒരു പ്രൈമറി ക്യാമറ, പക്ഷേ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ്. അപ്പം അതിൻ്റെ അകത്ത് പ്രൈമറി ക്യാമറ വന്നിട്ട് 30MB സെക്കൻഡറി ക്യാമറയുടെ ഇത് സ്പെക്ക് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പം അത് നിങ്ങൾക്ക് ഈ ഒരു മൊബൈലിൻ്റെ റിവ്യൂ എടുത്ത് നോക്കുന്ന സമയത്ത് യൂട്യൂബിലും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ നിന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു ക്യുക്ക് സ്പെസിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു മൊബൈലിനും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ 8MB ഒരു സെൽഫി ക്യാമറയാണ് വരുന്നത്. 6000mAh ഒരു ബാറ്ററി ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പം അത്യാവശ്യമൊക്കെ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.
പിന്നെ 10 വോൾട്ടിന്റെ ഒരു ചാർജർ ആണ് ഈ ഒരു ഫോണിന്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൈറ്റ് പ്ലഗ് ഇൻ ചെയ്ത് രാവിലെ പ്ലഗ് ഔട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു ഫോൺ ഓക്കെ ആയിരിക്കും പിന്നെ ഈ ഒരു ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിട്ടുണ്ട് അപ്പം ഇനി നമുക്ക് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 ആണ് കറക്റ്റ് 8000 രൂപയിൽ നിന്ന് 1 രൂപയാണ് അവർ കുറച്ച് ഡിസ്കൗണ്ട് തന്നിരിക്കുന്നത് അപ്പം ഈ ഒരു ഫോണിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 ആണ് 7999 രൂപയാണ് ഈ ഫോണിന്റെ വില എന്ന് പറയുന്നത് അപ്പൊ നമുക്കിനി നെക്സ്റ്റ് മൊബൈലിലോട്ട് പോവാം അപ്പൊ ഫ്രണ്ട്സ് ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഫോൺ എന്ന് പറയുന്നത് പോക്കോയുടെ C3 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊബൈലാണ് അപ്പം ഇതും ഒരു 8000 രൂപയിൽ താഴെ വരുന്ന ഒരു ഫോണാണ് ആക്ച്വലി പോക്കോ എന്ന് പറയുമ്പം അറിയാത്തവർക്കായിട്ട് പറയാം അത് റെഡ്മി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ സബ് ബ്രാൻഡ് അല്ലെങ്കിൽ അവരുടെ ഒരു സബ് ബ്രാൻഡായിട്ടാണ് അവർ ഈ ഒരു ഫോൺ ബ്രാൻഡ് ഇറക്കിയിരിക്കുന്നത് അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 6.43 IPS LCD HD+ ഡിസ്പ്ലേ ആണ് ഈ ഫോണിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് മീഡിയ ടെക്കിൻ്റെ Helio G35 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറും ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 3GB 32GB മുതലാണ് ഇതിൻ്റെ ഒരു ക്യാമറ എന്ന് പറയുന്നത് 30MP ആണ് ഇതിൻ്റെ ഒരു പ്രൈമറി ക്യാമറ ഇതൊരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് മാത്രമല്ല 5MBയുടെ ഒരു സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട് പിന്നെ 5000 mAh ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത് 5 വോൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും ഈ ഒരു ഫോണിനോടൊപ്പം കൊടുത്തിട്ടുണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാത്രി പ്ലഗ് ഇൻ ചെയ്ത് രാവിലെ പ്ലഗ് ഔട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു ഫോൺ ഓക്കെ ആണ് പിന്നെ പ്രൈസ് വന്നിട്ട് 799 ആണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അപ്പം പോക്കോയുടെ ഫോൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പബ്ജിയും ഫ്രീഫയറും ഒക്കെ ഒരു ലോ സെറ്റിങ്സിൽ കാരണം ഈ ഒരു പ്രൈസ് ആയതുകൊണ്ടാണ് ഒരു ലോ സെറ്റിങ്സിലൊക്കെ നമുക്ക് കളിക്കാൻ സാധിക്കും അപ്പം നമുക്കിനി നെക്സ്റ്റ് ഫോണിലോട്ട് പോവാം അപ്പം അടുത്ത ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു മൊബൈൽ എന്ന് പറയുന്നത് റിയൽമിയുടെ C3 എന്ന് പറയുന്ന ഒരു മൊബൈലാണ് റിയൽമി എന്ന പേര് കേൾക്കാത്തവർക്കായിട്ട് പറയാം റിയൽമി എന്ന് പറയുന്നത് ഓപ്പോയുടെ ഒരു സബ് ബ്രാൻഡാണ് അല്ലെങ്കിൽ ഓപ്പോയുടെ ഓൺലൈൻ മാർക്കറ്റ്സ് കേന്ദ്രീകരിച്ച് അവർ നിർമ്മിച്ച അല്ലെങ്കിൽ അവർ പുറത്തിറക്കിയ ഒരു ബ്രാൻഡാണ് റിയൽമി എന്ന് പറയുന്നത് അപ്പം ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 6.5 IPS LCD HD+ ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ഈ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ എല്ലാ മൊബൈലും ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ് വന്നിട്ടുള്ളത് പിന്നെ ഹീലിയോയുടെ മീഡിയ ടെക്കിൻ്റെ Helio G70 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറും ഇതിൻ്റെ റാം ആൻഡ് റോം വന്നിട്ട് 3GB 32GB മുതലാണ് ഈ ഒരു ഫോൺ അവൈലബിൾ ആയിരിക്കുന്നത് പിന്നെ ഇതിനകത്ത് വന്നിട്ടുള്ളത് ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് 12MBയുടെ ഒരു പ്രൈമറി ക്യാമറയും മറ്റേ ക്യാമറയുടെ കാര്യം ഇതിനകത്ത് നൽകിയിട്ടില്ല പിന്നെ 5MBയുടെ ഒരു സെൽഫി ക്യാമറയുമാണ് പറഞ്ഞല്ലോ ഈ ഒരു ഫോൺ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാം 8000 രൂപയിൽ താഴെ വരുന്ന ഫോൺസാണ് അപ്പം ക്യാമറയ്ക്കൊന്നും വലിയ ഒരു ഇത് കൊടുക്കുന്ന ഒരാൾക്കാ ആളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോണൊന്നും നോക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ കാരണം ഇതിനകത്തൊന്നും ക്യാമറയ്ക്കൊന്നും വലിയ ഇതൊന്നും കൊടുത്തിട്ടില്ല ഒരു നോർമൽ യൂസ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കോൾ വിളിക്കാൻ വാട്സാപ്പ് ടെക്സ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കാൻ യൂട്യൂബിൽ വീഡിയോസ് കാണാനൊക്കെയാണ് ഇങ്ങനത്തെ മൊബൈൽ പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളും മറ്റൊക്കെ അറ്റൻഡ് ചെയ്യാനും ഈ ഒരു ഫോണൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നത് അല്ലാതെ നിങ്ങൾക്ക് ഗെയിംസ് കളിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഫോട്ടോസ് എടുക്കാനോ ഒരുപാട് വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റിങ്ങിനും മറ്റൊന്നും ഇപ്പം ഞാൻ പറയുന്ന ഫോൺസൊന്നും അത്ര സ്യൂട്ടബിൾ ആയിരിക്കത്തില്ല ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് മീൻസ് പുതുതായിട്ട് മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ഫോണ് മെയിനായിട്ട് ഇങ്ങനത്തെ ഫോണുകൾ ഇറക്കിയിരിക്കുന്നത് പിന്നെ ബഡ്ജറ്റ് കുറഞ്ഞ ആൾക്കാർക്കും അപ്പം നമുക്ക് ഇപ്പം നമ്മൾ സെൽഫി ക്യാമറയിലാണ് നിർത്തിയത് 5000 mAh ഒരു ബാറ്ററി എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫിനകത്ത് കിട്ടും
പിന്നെ 10 വോൾട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ആണ് നമ്മൾ പറഞ്ഞല്ലോ ഈ ഫോണുകളിലെല്ലാം 10 ഓർ 5 വോൾട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ഉള്ള ചാർജേഴ്സ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ വീഡിയോ ഫാസ്റ്റ് ചാർജർ പറഞ്ഞു തോന്നുന്നു എനിക്ക് ഓർമ്മയില്ല നോക്കട്ടെ ഓക്കെ പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് വരുമ്പോൾ 799 ആണ് 7999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറയുന്നത് അപ്പം ഫോണിൻ്റെ പേരൊന്നും കൂടി പറയാം റിയൽമി C3 എന്നാണ് ഈ ഒരു മൊബൈലിൻ്റെ പേര് അപ്പോൾ ഗൈസ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലാസ്റ്റ് ഫോണാണ് 5th ഫോണാണ് അപ്പം ഇതെനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു അപ്പം ഇതിനകത്ത് ഈ ഒരു ഫോണിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോമാക്സിൻ്റെ In 1B എന്ന് പറയുന്ന ഒരു ഫോണാണ് ഇത് നമുക്കിതിൻ്റെ ജസ്റ്റ് ഒരു ക്യൂക്ക് സ്പെസിഫിക്കേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 6.52 IPS LCD HD+ ഡിസ്പ്ലേയും മീഡിയ ടെക്കിൻ്റെ ഹീലിയോ G35 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറും 4GB 64GB ഒരു ബേസ് വേരിയൻ്റ് ആട്ടോ പറയുന്നത് 4GB 64GB എന്ന് പറയുമ്പം ഈ ഒരു പ്രൈസിൽ ഏറ്റവും കൂടുതൽ റാം ആൻഡ് റോം ബേസ് വേരിയൻറ്റുകളിൽ തരുന്ന ഒരു ഫോണാണ് ഇത് അപ്പം എനിക്ക് അതുകൂടിക്കൊണ്ടാണ് ഈ ഒരു ഫോണ് പേഴ്സണലി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞത് പിന്നെ ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത് 13 MB ഒരു പ്രൈമറി ക്യാമറയും മറ്റേ ക്യാമറയുടെ വിവരം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൽകിയിട്ടില്ല 8 MB ഒരു സെൽഫി ക്യാമറയുമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് 5000 mAh ഒരു ബാറ്ററി 10 വോൾട്ടിൻ്റെ ഒരു ചാർജറുമാണ് അപ്പം അത്യാവശ്യം നമുക്ക് പരിപാടികളൊക്കെ നടക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് പിന്നെ ഇതിനകത്ത് എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ നമ്മളിപ്പോൾ പറഞ്ഞ 4 ഫോണിലും ഇല്ലാത്തൊരു ഫീച്ചറാണ് മറ്റേതൊക്കെ മൈക്രോ USB ആണ് ഇത് Type-C കേബിളാണ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഫോണുകളിലൊക്കെ വരുന്നത് Type-C ആണ് അപ്പോൾ നമുക്ക് ഏതൊരു മൊബൈലിലും ആ ഒരു ചാർജർ യൂസ് ചെയ്യാൻ പറ്റും അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത പിന്നെ ഫിംഗർ പ്രിൻ്റ് സംവിധാനം ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ പ്രൈസ് വരുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 799 എന്ന് പറയുന്ന ഒരു പ്രൈസാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുള്ളത് അപ്പം ഇത്രയും ഫോണുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഏകദേശം 5 മൊബൈൽസാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട മൊബൈൽ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാം പിന്നെ അടുത്ത വീഡിയോ നമ്മൾ വരാൻ പോകുന്നത് 10,000 താഴെ കിട്ടാവുന്ന മൊബൈൽസുമായിട്ടാണ് നമ്മളിനി വരാൻ പോകുന്നത് ഇനി ഒരുപാട് വീഡിയോസ് ഇങ്ങനെ സ്മാർട്ട് ഫോൺസും ലാപ്ടോപ്സും അങ്ങനെ ഒരുപാട് വീഡിയോസ് വരാനുണ്ട് അപ്പം സ്റ്റേ ട്യൂൺ ഫോർ ദാറ്റ് വീഡിയോസ് അപ്പം എല്ലാവരും സേഫ് ആയിരിക്കാം അടുത്ത വീഡിയോയിൽ കാണാം ടിൽ ദെൻ ബൈ